രാജ്യത്ത് അസഹിഷ്ണുത വളരുന്നുവെന്ന് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം. കുരിപ്പുഴയ്ക്കെതിരായ RSS ആക്രമം തെറ്റെന്നും കണ്ണന്താനം. ടോളറന്റായിട്ട് വരിക, നമ്മൾ ഞാൻ ചിന്തിച്ചത് മാത്രമേ ശരിയാകാവുള്ളൂ. എൻ്റെ പാർട്ടിയെ എൻ്റെ പ്രസ്ഥാനം ചിന്തിക്കുന്നതിനപ്പുറത്ത് ചിന്തിച്ചുകൂടാ, അതൊക്കെ തെറ്റാണ്. ഇതൊക്കെ അടിസ്ഥാനപരമായി തെറ്റാണ്. നമ്മൾ ഇന്ന ചിന്താഗതിക്കാർ മാത്രമേ ഈ രാജ്യ സംസ്ഥാനത്ത് ഉണ്ടാകാവുള്ളൂ, ഈ രാജ്യത്തുണ്ടാകാവുള്ളൂ, അവർക്ക് മാത്രമേ നമ്മൾ സ്പേസ് കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും തെറ്റാണ്. മേഘ നൽകും വിശദാംശങ്ങൾ. മേഘ, ഇതൊക്കെ അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് BJP യുടെ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം തുറന്നു പറയുമ്പോൾ ഇവിടെ പരിഹാസ്യരാകുന്നത് BJP യുടെ സംസ്ഥാന നേതൃത്വമാണ്. ന്യായീകരിച്ച് നടക്കുന്ന കുമ്മനമടക്കമുള്ള ആളുകളാണ്. തീർച്ചയായും മനു, നമുക്കറിയാം ഇത്തരത്തിലൊരു ആക്രമണം കുരിപ്പുഴയ്ക്കെതിരെ ഉണ്ടായതിനു ശേഷം വലിയ തരത്തിൽ അതിനെ പ്രതിരോധിക്കുന്ന തരത്തിൽ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ വലിയ തരത്തിൽ അതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയാണ് ഫേസ്ബുക്കിലൂടെയും മറ്റും നേരിട്ടെത്തിയും നടത്തിയിരുന്നത്. അതിനെതിരെ അതിനൊക്കെ പൊളിച്ചെടുക്കുക എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം നടത്തിയ ഈ ഒരു പ്രസ്താവനയെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാനപരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തെറ്റാണ് എന്ന് തന്നെയാണ്. അസഹിഷ്ണുത രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ദിനം പ്രതി അത് വളരുന്നു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഉൾപ്പെടെ തന്നെ നാം ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് തെറ്റാണ്. അതിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേരെ അതിക്രമണം നടത്തുന്നത് തെറ്റാണ് എന്നും അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു വെക്കുന്നുണ്ട് മനു. ശരി, മേഘയാണ് വിവരങ്ങൾ നൽകിയത്. കുരിപ്പുഴയ്ക്കെതിരായ RSS ആക്രമണം തെറ്റെന്ന് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഒരു ചിന്താഗതിയുള്ളവർക്ക് മാത്രമാണ് രാജ്യത്ത് ജീവിക്കാൻ അവകാശമെന്ന് പറയുന്നതൊക്കെ വളരെ വലിയ തെറ്റാണെന്ന് കണ്ണന്താനം പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ BJP നേതൃത്വത്തിന് കൂടി ആ വാക്കുകൾ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കാരണം അവർ ഈ വിഷയത്തിൽ ന്യായീകരിച്ച് നടക്കുകയായിരുന്നു. അതിനെതിരെ കൂടിയാണ് BJP യുടെ MPയും കേന്ദ്രമന്ത്രിയുമായ അൽഫോൺസ് കണ്ണന്താനം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. TDP MPമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിലെ ഇരുസഭകളും 12 മണിവരെ നിർത്തിവച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജുവിനെതിരെ രേണുക ചൗധരി അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, പ്രധാനമായും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്നാവശ്യപ്പെട്ടുള്ള TDP അംഗങ്ങളുടെ പ്രതിഷേധം, ഒപ്പം പ്രധാനമന്ത്രിക്കെതിരെ രേണുക ചൗധരിയുടെ വിഷയത്തിലുള്ള കിരൺ റിജിജുവിനെതിരായ പ്രതിഷേധം, ഒപ്പം റഫേൽ വിമാന ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ, പാർലമെന്റിന്റെ ഇരുസഭകളും ശക്തമായ ബഹളത്തിനും പ്രതിഷേധത്തിനുമാണോ ഇന്ന് സാക്ഷ്യം വഹിച്ചത്? നിർത്തിവച്ച സഭകൾ പുനരാരംഭിച്ചോ? സന്തോഷ്, രാജ്യസഭയിൽ വെങ്കയ്യ നായിഡു അംഗങ്ങളോട് ഇതിൽ അവസാന സെക്ഷനാണ്, അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഈ ദിവസം ബഹളമില്ലാതെ പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ പക്ഷെ ബഹളം തുടരുന്നു. ലോക്സഭയിലാകട്ടെ സുമിത്ര മഹാജൻ ഇപ്പോൾ മന്ത്രിമാരെ സഭയിലെ മേശപ്പുറത്ത് പേപ്പർ വയ്ക്കാനായി ക്ഷണിച്ചു. അതുമായി ബന്ധപ്പെട്ട ഫയലുകൾ വയ്ക്കുന്ന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ബഹളം തുടരുകയാണ്, അത് കാര്യമാക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. രാജ്യസഭയിലാകട്ടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജുവിനെതിരെ രേണുക ചൗധരിയുടെ അവകാശ ലംഘന നോട്ടീസ് ഉണ്ട്, അത് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. TDP അംഗങ്ങളുടെ ബഹളമാണ് രണ്ട് സഭകളെ സമീപിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രത്യേക പാക്കേജ് എന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. പ്രത്യേക പരിഗണിക്കാം എന്ന അരുൺ ജെയ്റ്റ്ലിയുടെ വാക്കുകൾ അവർ വിലക്കെടുത്തിട്ടില്ല. അതാണ് ഇപ്പോൾ ബഹളത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സന്തോഷ് സർലിംഗാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പാർലമെന്റ് ഇരുസഭകളിലും വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഇനി മറ്റു വാർത്തകളിലേക്ക്. താജ്മഹൽ സംരക്ഷണ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ഉത്തർപ്രദേശ് സർക്കാരിനും സുപ്രീംകോടതിയുടെ രൂക്ഷ വിമർശനം. താജ്മഹൽ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി 4 ആഴ്ചയ്ക്കകം നൽകണമെന്ന് സുപ്രീംകോടതി UP സർക്കാരിന് നിർദ്ദേശം നൽകി. മദൻ ബി ലോക്കൂർ, ദീപക് ഗുപ്ത എന്നിവരടങ്ങിയ 2-അംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. താജ്മഹലുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന പ്രശ്നങ്ങൾ നേരിടുന്നതിൽ കേന്ദ്ര സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും ഒരുപോലെ പരാജയപ്പെടുന്ന നിരീക്ഷിച്ച സുപ്രീംകോടതി വിഷയത്തിൽ കടുത്ത അതൃപ്തിയും അറിയിച്ചു. താജ്മഹൽ സംരക്ഷിക്കുന്നതിന് വിശദമായ പദ്ധതി 4 ആഴ്ചയ്ക്കകം സമർപ്പിക്കാനും ഉത്തർപ്രദേശ് സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. താജ്മഹൽ സംരക്ഷിക്കണമെന്നും മലിനീകരണം തടയണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിച്ച മദൻ ബി ലോക്കൂർ, ദീപക് ഗുപ്ത എന്നിവർ അടങ്ങിയ 2-അംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. താജ്മഹലിന് സമീപം ഹോട്ടലുകളുടെയും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് തടയാത്തത് എന്തുകൊണ്ടാണെന്നും UP സർക്കാരിനോട് കോടതി ചോദിച്ചു.
അതേസമയം ആഗ്രയിലേക്കുള്ള കുടിവെള്ള വിതരണത്തിന് പൈപ്പ് ലൈൻ ഇടുന്നതിനായി സംരക്ഷിത മേഖലയിലുള്ള 234 മരങ്ങൾ മുറിക്കുന്നതിന് ഉത്തർപ്രദേശ് സർക്കാർ അനുമതി തേടിയെങ്കിലും സുപ്രീംകോടതി അനുമതി നൽകിയില്ല. മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ സ്ഥലമെവിടെയെന്ന് ചോദിച്ച കോടതി 4 ആഴ്ചയ്ക്കകം ഇതിൽ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശിച്ചു. ഇപ്പോഴുള്ള നടപടികൾ കൊണ്ട് താജ്മഹലിനെ സംരക്ഷിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി അടുത്ത തലമുറകൾക്ക് വേണ്ടിയും താജ്മഹൽ നിലനിർത്താൻ ആവശ്യമായ പദ്ധതിയാണ് നടപ്പാക്കേണ്ടതെന്നും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ ദില്ലി. വ്യാപം അഴിമതി കേസിൽ BJP നേതാവും മധ്യപ്രദേശ് മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ ലക്ഷ്മികാന്ത് ശർമ്മയെ പ്രതിയാക്കി CBI കുറ്റപത്രം. വ്യാപം അഴിമതി നടക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ലക്ഷ്മികാന്ത് വഴിവിട്ട ഇടപെടൽ നടത്തിയെന്നും CBI മധ്യപ്രദേശ് പ്രൊഫഷണൽ എക്സാമിനേഷൻ ബോർഡ് മേധാവിയടക്കം 86 പേരാണ് പ്രതികൾ. അതേസമയം മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനെതിരായ ആരോപണങ്ങളെക്കുറിച്ച് CBI കുറ്റപത്രത്തിൽ അന്വേഷണമില്ല. സുപ്രീംകോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച കേസിലാണ് CBI BJP നേതാക്കളുടെ പങ്ക് കണ്ടെത്തിയിരിക്കുന്നത്. 2012 Grade 2 അധ്യാപക പരീക്ഷയുമായി ബന്ധപ്പെട്ട് അന്നത്തെ മധ്യപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ലക്ഷ്മികാന്ത് അനധികൃത ഇടപെടൽ നടത്തിയെന്ന് CBI കണ്ടെത്തി. ക്രമക്കേട് നടത്താനായി മധ്യപ്രദേശ് പ്രൊഫഷണൽ എക്സാമിനേഷൻ ബോർഡ് മേധാവിയായിരുന്ന പങ്കജ് ത്രിവേദിയെ പരീക്ഷാ കൺട്രോളറായി വിദ്യാഭ്യാസ മന്ത്രി നിയമിച്ചു. പങ്കജും കേസിൽ മറ്റൊരു പ്രതിയായ വ്യാപം പ്രിൻസിപ്പൽ നിതിൻ മൊഹീന്ദ്രയും നേരിട്ടാണ് മാർക്കുകൾ തിരുത്തിയിരിക്കുന്നത്. ഇവരെ കൂടാതെ 72 ഉദ്യോഗാർത്ഥികൾ, 11 ഇടനിലക്കാർ എന്നിവർക്കെതിരെയും CBI തെളിവ് കണ്ടെത്തി. അധ്യാപക യോഗ്യതാ പരീക്ഷയിൽ പണം വാങ്ങി മാർക്ക് തിരിമറി നടത്തി അനർഹർക്ക് ജോലി നൽകരായിരുന്നു ഇവർ ചെയ്തിരുന്നത്. 2007 മുതൽ ആരംഭിച്ച ക്രമക്കേടിന്റെ വിവരങ്ങൾ 2013 പുറത്തുവന്നത്. 2000 കോടിയിലേറെ രൂപ കൈക്കൂലിയായി നൽകിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ, പത്രപ്രവർത്തകർ, കാര്യങ്ങൾ വെളിപ്പെടുത്തിയ പ്രതികൾ തുടങ്ങി നിരവധി പേരുടെ ദുരൂഹ മരണങ്ങൾ വ്യാപം അഴിമതിയെ രാജ്യശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഗവർണറായിരുന്ന രാം നരേഷ് യാദവിന്റെ മകൻ ശൈലേഷ് യാദവും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനെതിരെ വരെ അഴിമതിയുടെ ആരോപണം ഉയർന്നെങ്കിലും CBI അന്വേഷിച്ചിട്ടില്ല. സംസ്ഥാനത്ത് നടന്ന ദുരൂഹ മരണങ്ങളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്താൻ BJP സർക്കാരും തയ്യാറായില്ല. അപകടമരണമെന്ന നിലയിലാണ് മധ്യപ്രദേശ് സർക്കാർ കേസുകൾ കൈകാര്യം ചെയ്തത്. ന്യൂസ് ബ്യൂറോ ദില്ലി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തന്റെ രാഷ്ട്രീയ ഗുരുവെന്ന് കമൽഹാസൻ. രാഷ്ട്രീയ പ്രവേശനത്തിൽ താൻ പിണറായി വിജയനിൽ നിന്നും ഉപദേശം തേടിയെന്നും കമൽ പറഞ്ഞു. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. ആനന്ദ്, രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച ഉടൻ ആദ്യമായി കമൽ എത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തായിരുന്നു. ഇപ്പോൾ തന്റെ രാഷ്ട്രീയ ഗുരുവാണ് പിണറായി എന്ന് കമൽ പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്? തീർച്ചയായും മനു, ആനന്ദ വിഘടൻ എന്നൊരു പ്രതിമാസ വാരികയിലാണ് കമലിന്റെ ഈ പ്രതികരണം വന്നിട്ടുള്ളത്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, വലിയ സൗഹൃദമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം പുലർത്തിയിരുന്നത്. പക്ഷേ തീർത്തും വ്യത്യസ്തമായ സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമബംഗാളിൽ മമതാ ബാനർജിയും ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളുമായും ഒക്കെ ഇദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചകൾ രാഷ്ട്രീയമായി ഇന്ത്യയിലാകെ തന്നെ ചർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് പിണറായിയാണ് കൃത്യമായി താൻ എന്ത് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കണമെന്നും ഒരു ഇടതുപക്ഷ സ്വഭാവത്തിന്റെ കൂടി ഭാഗമായി അത്തരമൊരു സ്വഭാവം തീർച്ചയായും കമലിന്റെ പലപ്പോഴുമുള്ള പ്രതികരണങ്ങളിലും പല നിലപാടുകളിലും പ്രതികരിച്ചിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വ്യക്തത വരുന്നത്, കൃത്യമായ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ, ഒരു ദിശാബോധം നൽകുന്നത് പിണറായി ആണെന്ന നിലയിലുള്ള പ്രതികരണമാണ് കമലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. താൻ ഒരേ സമയം തന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളുമായി മറ്റും ചർച്ച നടത്തിയിട്ടുണ്ട്. അവരോടൊക്കെ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. അവരെ എല്ലാവരോടും ഒരുമിച്ച് നിൽക്കണമെന്നോ പാർട്ടി പ്രവർത്തനം നടത്തണമെന്നോ അല്ല തന്റെ ആവശ്യം ഉണ്ടായിരുന്നത്. എന്തായിരുന്നു രാഷ്ട്രീയത്തിലെ ഓരോരുത്തരുടെയും അനുഭവം എന്ന് ചോദിച്ചറിയുകയായിരുന്നു തന്റെ കൂടിക്കാഴ്ചകളിലെ ലക്ഷ്യം. പക്ഷേ പിണറായിയാണ് കൃത്യമായി താൻ ഏത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കണമെന്നും രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കണമെന്നുള്ള നല്ല പ്രചോദനം തനിക്ക് തുടക്കത്തിൽ തന്നെ ലഭിക്കുന്നത് പിണറായി വിജയനിൽ നിന്നാണെന്നുള്ള വളരെ വ്യത്യസ്തമായ, വളരെ കൃത്യമായ മറുപടിയാണ്, ഒരു പ്രതികരണമാണ് കമലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് മനു. ആനന്ദ്, തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ ഏറെ അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്നു കമലിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട, നിലപാടുകളുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം ഒരു പക്ഷേ ഇന്നത്തെ ഈ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, അതായത് ജനകീയ ഇടപെടലുകളോട് ചേർന്ന ഇടതുപക്ഷ ബദൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രവേശനമായിരിക്കും താൻ സ്വീകരിക്കാൻ പോവുക എന്നാണോ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും?
തീർച്ചയായും മനുവിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അത്തരം ഒരു നിരീക്ഷണത്തിൽ തന്നെ വേണം നമുക്ക് അതിനെ വിലയിരുത്താൻ വേണ്ടി കഴിയുക. ഒരു ഇടതുപക്ഷ ബദൽ എന്ന ആശയവും ഇടതുപക്ഷ ബദൽ എന്ന ചർച്ചയും ഇന്ത്യയിൽ മുൻപ് കേട്ടിട്ടില്ലാത്തതിന് സമാനതകൾ ഇല്ലാത്ത വണ്ണം ഉയർന്നു വരുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ബദലിന് കൃത്യമായി പിന്തുണ നൽകുന്ന നിലയിലേക്ക് ആവും ഒരുപക്ഷെ കമലഹാസന്റെ നിലപാട് എന്ന് കണക്കിലെടുക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ മോശമാണെന്നും തിരുത്തപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ സ്വഭാവത്തിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്. തന്നെ കൊന്നുകൊള്ളു, സമാധാനം രാജ്യത്ത് പുലരട്ടെ എന്നതുൾപ്പെടെയുള്ള വലിയ ശക്തമായ തുറന്നു പറച്ചിലുകൾ കമലഹാസന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ തീർച്ചയായും പിണറായി എന്ന് പറയുന്ന കേരളത്തിന്റെ ഇടതുപക്ഷ സ്വഭാവത്തിന് വളരെ കരുത്തനായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചകൾ, അദ്ദേഹവുമായുള്ള ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെ എല്ലാ ഘട്ടത്തിലും നിരന്തരമായി ചർച്ചകൾ നടത്തുന്നതിനും രാഷ്ട്രീയത്തിൽ കൃത്യമായ ഒരു നിലപാടിന് എല്ലാ ഘട്ടത്തിലും ദിശാബോധം പകരുന്ന നേതാവ് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കമലഹാസന്റെ പ്രതികരണം. തന്റെ രാഷ്ട്രീയ ഗുരു എന്ന നിലയിൽ, തന്റെ രാഷ്ട്രീയ ദിശാബോധം കൃത്യമായി നിർവചിക്കുന്ന നിലയിൽ പിണറായി വിജയനെ പോലെ മറ്റൊരു നേതാവ് താൻ പലരുമായി കൂടിക്കാഴ്ചകളും സംസാരങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു നേതാവ് തന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വഴിയിൽ ഉണ്ടായിട്ടില്ല എന്ന നിലയിലുള്ള പ്രതികരണം കമലഹാസന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. തീർച്ചയായും ന്യൂസ് ഡെസ്കിൽ നിന്ന് ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്. പിണറായി വിജയനാണ് തന്റെ രാഷ്ട്രീയ ഗുരുമെന്ന് കമലഹാസൻ പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രവേശനത്തിൽ ഏറ്റവും കൂടുതൽ പ്രചോദനം ലഭിച്ചത് പിണറായി വിജയനിൽ നിന്നാണെന്നും പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ വിഷയങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്യാറുണ്ട് എന്നും കമൽഹാസൻ പറഞ്ഞു വെക്കുന്നു. ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ബദൽ ഉയർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവേശനം തന്നെയായിരിക്കും കമലിൻ്റെതെന്ന് വ്യക്തമാകുന്ന സൂചനകൾ തന്നെയാണ് നിലവിലെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആനന്ദ വിഘടനയിൽ തന്റെ പ്രതിമാസ കോളത്തിലാണ് കമൽഹാസൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇനി മറ്റു വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പലസ്തീൻ സന്ദർശനം നാളെ തുടങ്ങും. പലസ്തീന് പുറമെ UAE-യും ഒമാനും മോദി സന്ദർശിക്കും. ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പലസ്തീൻ സന്ദർശിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് മോദിയുടെ പലസ്തീൻ യാത്ര. NDA സർക്കാർ അധികാരത്തിലെത്തിയ 2014 മുതൽ പാലസ്തീനെ അനുകൂലിക്കുന്ന ഇന്ത്യൻ നിലപാടിൽ കാര്യമായ മാറ്റം വന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിച്ചതും കഴിഞ്ഞ മാസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യ സന്ദർശിച്ചതെന്നുമാണ് വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദിയുടെ പാലസ്തീൻ സന്ദർശനം. നാളെ പാലസ്തീനിലെത്തുന്ന മോദി പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പാലസ്തീൻ സന്ദർശിക്കുന്നത്. ചർച്ചകൾക്ക് ശേഷം വൈകിട്ടോടെ പ്രധാനമന്ത്രി അബുദാബിയിലെത്തും. അബുദാബി കിരീടാവകാശിയായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ടര വർഷത്തിനിടെ രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി UAE സന്ദർശിക്കുന്നത്. മദീനത്ത് ജുമൈറയിൽ ലോക ഗവൺമെന്റ് സമ്മിറ്റിനെ അഭിസംബോധന ചെയ്യുന്ന മോദി UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മുക്തൂമുമായും കൂടിക്കാഴ്ച നടത്തും. ദുബായിൽ നിന്ന് മസ്കറ്റിലെത്തുന്ന പ്രധാനമന്ത്രി വൈകിട്ട് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. ഒമാൻ പ്രധാനമന്ത്രിയുമായും ഉഭയകക്ഷി ചർച്ചകളും നടത്തും. തിങ്കളാഴ്ച പര്യടനം അവസാനിക്കും. ന്യൂസ് ബ്യൂറോ ദില്ലി. BDJS-ന്റെ നിർണായക യോഗം ചേർത്തലയിൽ ചേരുകയാണ്. ചെങ്ങന്നൂരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സംബന്ധിച്ച യോഗത്തിൽ തീരുമാനമെടുത്തേക്കും. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജി, നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഈ യോഗത്തിൽ BDJS നീങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ടോ? ചെങ്ങന്നൂരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്ന നിലയിലേക്ക് NDA-യിൽ വലിയൊരു പൊട്ടിത്തെറി സൃഷ്ടിച്ചു കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുമോ? മനു, എന്തായാലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ BDJS ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ NDA ഘടകകക്ഷിയായി നിൽക്കുന്ന BJP ഒഴികെയുള്ള മറ്റുള്ളവരുമായി ചേർന്ന് മത്സരിക്കുന്നതിനെ കുറിച്ച് ഒരു ആലോചനാ യോഗം ഭാവിയിൽ നടന്നേക്കാം. അത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിലവിൽ NDA വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കാൻ BDJS തയ്യാറാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാര്യം അത്തരത്തിലുള്ള ഒരു ചർച്ചകളാണ് നടക്കുന്നത്. NDA-യുടെ ഘടകകക്ഷിയായി നിൽക്കുന്നുവെങ്കിൽ പോലും NDA-യുടെ കൂടെ പൂർണ്ണമായിട്ടും ഇനി പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നൊരു നിലപാട് BDJS നേരത്തെ തന്നെ എടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചർച്ച നടക്കുന്നത്. CK ജാനു അടക്കമുള്ള മറ്റ് ഘടകകക്ഷി ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയതിനു ശേഷം അത്തരത്തിലൊരു നീക്കം, അത്തരത്തിലൊരു മുന്നണി ഉണ്ടാക്കുന്നതിനുള്ള ഒരു നീക്കവും എന്തായാലും BDJS-ന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFനോടും അതോടൊപ്പം തന്നെ UDFനോടും വിലപേശിക്കൊണ്ട് ഇടതു വലത് മുന്നണിയിൽ കയറി കൂടുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായിട്ടും ലക്ഷ്യം. പക്ഷെ അത്തരത്തിലൊരു സാഹചര്യമാണ് അവർ ഉരുത്തിരിഞ്ഞ് വരുമോ എന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് നടക്കുന്ന ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ് ചേർത്തല. അതിനുശേഷം 3 മണിയോടുകൂടിയായിരിക്കും ഇതിന്റെ ഒരു വിശദീകരണം, ഇന്ന് നടന്ന ചർച്ചകളുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശദീകരണം തുഷാർ വെള്ളാപ്പള്ളി നടത്തുക. എന്തായാലും ഒറ്റയ്ക്ക് BDJS ചെങ്ങന്നൂരിൽ മത്സരിക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരി,
ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്. മലയാളി ഗുണ്ടാതലവൻ ബിനു എന്ന ബിന്നി പാപ്പച്ചനെ കണ്ടാലുടൻ വെടിവെക്കാൻ തമിഴ്നാട് പോലീസിന്റെ ഉത്തരവ്. ബിനു ഉൾപ്പെടെയുള്ള ഗുണ്ടകളെ തേടി പോലീസ് കേരളത്തിലും തമിഴ്നാട്ടിലേക്കും തിരിച്ചു. മലയാളി ഗുണ്ടാത്തലവൻ ബിനു കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടിയിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. തുടർന്നാണ് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയും കണ്ടാലുടൻ വെടിവയ്ക്കാൻ തമിഴ്നാട് പോലീസ് ഉത്തരവിടുകയും ചെയ്തത്. ബിനുവിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ 75 ഗുണ്ടകളെയാണ് പോലീസ് തോക്കുചൂണ്ടി പിടികൂടിയത്. ബിനു ഉൾപ്പെടെയുള്ള 20-ൽ പേർ പോലീസ് പിടിയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. 2-അടി നീളമുള്ള വടിവാൾ ഉപയോഗിച്ചാണ് ബിനു പിറന്നാൾ കേക്ക് മുറിച്ചത്. ബിനുവിന്റെ പിറന്നാൾ ആഘോഷത്തിന് ഗുണ്ടകൾ ഒത്തുചേർന്ന വിവരം ലഭിച്ചത് പിടികിട്ടാ പുള്ളിയായിരുന്ന മദനനെ പിടികൂടിയപ്പോഴാണ്. വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു മദനൻ പിടിയിലായത്. അറസ്റ്റിലായ 75 ഗുണ്ടകളെയും ചെന്നൈയിലെ വിവിധ കോടതികളിൽ ഹാജരാക്കി. 1994 ചെന്നൈയിലെത്തിയ ബിനു ചെന്നൈ, കാഞ്ചിപുരം, തിരുവള്ളൂർ ജില്ലകളിലായി 8 കൊലപാതകങ്ങൾ ഉൾപ്പെടെ 20 ക്രിമിനൽ കേസുകളിൽ പിടികിട്ടാ പുള്ളിയാണ്. ന്യൂസ് ഡെസ്ക്. കേരള ഹൈക്കോടതിയുടെ 34-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ചുമതലയേറ്റു. രാജ്ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ ജസ്റ്റിസ് പി സദാശിവം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 17 വർഷത്തിന് ശേഷമാണ് ഒരു മലയാളി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. ജസ്റ്റിസ് നവനീതി പ്രസാദ് സിംഗിന്റെ കാലാവധി പൂർത്തിയായതിനു ശേഷം 2017 നവംബർ 6 മുതൽ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ആന്റണി ഡൊമിനിക് 1981 അഭിഭാഷക ജീവിതം ആരംഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ എ കെ ബാലൻ, തോമസ് ഐസക്, മാത്യു ടി തോമസ്, മുൻ നിയമമന്ത്രിമാരായ കെ എം മാണി, എം വിജയകുമാർ, മുതിർന്ന അഭിഭാഷകർ എന്നിവരും പങ്കെടുത്തു. കായൽ കയ്യേറ്റ കേസിൽ NCP നേതാവ് തോമസ് ചാണ്ടി നൽകിയ കേസ് സുപ്രീംകോടതി 2 മാറ്റി. വാദത്തിനായി മുതിർന്ന അഭിഭാഷകർക്ക് ഇന്ന് എത്താൻ തടസ്സമുണ്ടെന്നും അതിനാൽ മാറ്റിവെക്കണമെന്നുമുള്ള തോമസ് ചാണ്ടിയുടെ ആവശ്യം പരിഗണിച്ചാണ് കേസ് മാറ്റിയത്. ജസ്റ്റിസുമാരായ എസ് ബോബ്ഡെ, നാഗേശ്വർ റാവു എന്നിവർ അംഗങ്ങളായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. പാറ്റൂർ കേസിൽ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുൻ ചീഫ് സെക്രട്ടറി ഇ കെ ഭരത് ഭൂഷൺ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വിധി പറയും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെ 5 പ്രതികളാക്കി രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. പാറ്റൂരിൽ ഫ്ളാറ്റ് ഉടമയെ സഹായിക്കാൻ ജല അതോറിറ്റിയുടെ സ്വീവേജ് പൈപ്പ് ലൈൻ മാറ്റിസ്ഥാപിച്ചതുവഴി 12.25 സെന്റ് സർക്കാർ ഭൂമി നഷ്ടമായെന്നാണ് കേസ്. കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായ വാദം നടന്നിരുന്നു. ഫയലുകൾ യഥാസമയം ഹാജരാകാതിരുന്നതിന് മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിനെ വാദത്തിനിടെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. KSRTC പെൻഷൻ മുടങ്ങാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമെന്നും ഇതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി AK ശശീന്ദ്രൻ. പെൻഷൻ നൽകാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് നൽകേണ്ട കരട് ഇന്ന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. MOയുടെ കരട് ഇന്ന് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കി സഹകരണ വകുപ്പിന് കൊടുക്കുകയുള്ളൂ. സഹകരണ വകുപ്പ് ഒപ്പുവെക്കുന്നത് സഹകരണ വകുപ്പും ട്രാൻസ്പോർട്ട് വകുപ്പും ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടിയാണ് ഒപ്പുവെക്കുക. അപ്പോൾ ഇന്ന് നമ്മളാണല്ലോ അതിൻ്റെ ആദ്യത്തെ പാർട്ടി ശരിയാക്കേണ്ടത്. അപ്പോൾ അത് ഇന്ന് തയ്യാറാക്കി സഹകരണ വകുപ്പിന് കൈമാറാനാണ് തീരുമാനിച്ചത്. ഈ പ്രശ്നം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ള നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ 3 തുടർച്ചയായി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഞാനും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, സഹകരണ വകുപ്പ് മന്ത്രിയും തുടർച്ചയായി അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മുഖ്യമന്ത്രി തന്നെയാണ് അതിന് മുൻകൈയെടുത്തത്. ഈ പ്രശ്നത്തിൻ്റെ തീവ്രമായ ഗൗരവം പരിഗണിച്ചുകൊണ്ട് തന്നെയുള്ള നിലപാടുകളാണ് ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. KSRTCയിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷൻ ബാധ്യത വഹിക്കുമെന്ന് സംസ്ഥാന സർക്കാർ. 4 കുടിശ്ശികയടക്കം നൽകേണ്ടതിനാൽ 600 കോടിയോളം രൂപ ഇതിനുവേണ്ടി വരുമെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിനായി വായ്പയെടുക്കുമെന്നും സർക്കാർ കോടതിയെ ബോധിപ്പിച്ചു. പുതിയ നീക്കത്തിന്റെ നടപടിക്രമങ്ങൾ വ്യക്തമാക്കി സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. പെൻഷൻ ലഭിക്കാത്തത് ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കവെയാണ് സർക്കാർ നിലപാട് ഹൈക്കോടതിയെ അറിയിച്ചത്. KSRTC പെൻഷൻ കുടിശ്ശിക ഏറ്റെടുക്കുന്നതിനായി 600 കോടിയോളം രൂപ ആവശ്യമുണ്ട്. ഇതിനായി കാർഷിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ധാരണാപത്രം ഒപ്പിടും. ബാങ്കിൽ അക്കൗണ്ട് എടുപ്പിച്ച് അതുവഴിയായിരിക്കും പെൻഷൻ നൽകുകയെന്നും സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കി. അതേസമയം പെൻഷൻ വിതരണത്തിനായി ഹൈക്കോടതി മുന്നോട്ട് വച്ച നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് KSRTC മാനേജിംഗ് ഡയറക്ടർ ഹൈക്കോടതിയെ അറിയിച്ചു.
കൃത്യസമയത്ത് ഇന്ധന സ്പെയർ പാർട്സ് ടയർ ബില്ലുകൾ അടയ്ക്കാൻ കഴിയാത്തതിനാൽ ഇളവുകളോ ഡിസ്കൗണ്ടുകളോ ലഭിക്കുന്നില്ല. ഇങ്ങനെയൊരു വിഷമവൃത്തത്തിലാണ് KSRTC. അതിനാൽ പെൻഷന് പ്രത്യേകം തുക മാറ്റിവെക്കുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയും കോർപ്പറേഷൻ അടച്ചുപൂട്ടാൻ കാരണമാവുകയും ചെയ്യും. ജീവനക്കാർക്ക് പെൻഷൻ നൽകാത്ത രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ പൊതുമേഖലാ ഗതാഗത കോർപ്പറേഷനുകളും ലാഭത്തിലല്ല പ്രവർത്തിക്കുന്നതെന്നും സത്യവാങ്മൂലത്തിൽ KSRTC ചൂണ്ടിക്കാട്ടിയിരുന്നു. സുശീൽ ഖന്ന റിപ്പോർട്ട് KSRTCയെ പുനഃസംഘടിപ്പിക്കാൻ വേണ്ട തന്ത്രങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള നടപടികൾ KSRTCയെ സഹായിക്കുമെന്നും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടാൽ പെൻഷൻ കൊടുക്കുന്നതിന് പ്രഥമ പരിഗണന നൽകുമെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ന്യൂസ് ബ്യൂറോ കൊച്ചി. കാളിദാസ് നായകനാകുന്ന പൂമരം 9 March റിലീസ് ചെയ്യും. ചിത്രത്തിലെ നായകനായ കാളിദാസ് തന്നെയാണ് ഈ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ചിത്രത്തിന്റെ റിലീസ്. നിർധന രോഗികളിൽ നിന്നും അവസാന ചില്ലിക്കാശ് വരെ എണ്ണി വാങ്ങിയ ശേഷം സർക്കാർ ആശുപത്രികളിൽ നടതള്ളുന്നത് പതിവാകുന്നു. ഒരു വിഭാഗം സ്വകാര്യ ആശുപത്രികളും അവരുടെ ഏജന്റുമാരുമാണ് മനുഷ്യത്വരഹിതമായ ഈ കിരാത നടപടി നിസ്സങ്കോചം തുടരുന്നത്. പീപ്പിൾ ഇൻവെസ്റ്റിഗേഷൻ. അവശേഷിക്കുന്ന ആരോഗ്യവും പണവും ഊറ്റിവാങ്ങിയ ശേഷം സ്വകാര്യ ആശുപത്രികളിൽ രോഗികളെ നടതള്ളുന്നത് പതിവായിരിക്കുകയാണ്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഒരു രോഗിയെ യാതൊരുവിധ മുന്നൊരുക്കവുമില്ലാതെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചത് ഈ ചൂഷണത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് പതിവ് പല്ലവ് നിരത്തി പരിമിതപ്പെടുത്താനാകില്ല. മികച്ച ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന ഏതാനും ചില സ്വകാര്യ ആശുപത്രികൾ പോക്കറ്റ് കാലിയാകുമ്പോൾ രോഗികളുടെ ബന്ധുക്കളോട് സർക്കാർ ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ നിർദ്ദേശിക്കുകയാണ്. അനുഭവസ്ഥരുടെ വാക്കുകൾ. ഞങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഡോക്ടറെ അന്വേഷിച്ചിട്ട് വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മെഡിക്കൽ കോളേജ് അല്ലേ, എപ്പോഴും വെന്റിലേറ്റർ സൗകര്യം ലഭ്യമാവുന്ന ഹോസ്പിറ്റലാ, അവിടെ ഒരുപാട് പേഷ്യന്റ് വരുന്നില്ല, അപ്പൊ നിങ്ങൾ കൊണ്ടുപോയാൽ മതി, ഞാൻ ഇവിടുത്തെ പേഷ്യന്റിന് ഇതുവരെ കൊടുത്ത മരുന്നിന്റെയും ഇതിന്റെ എല്ലാം ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി തന്നു. സ്വന്തം ഉടമസ്ഥയിലുള്ള ആംബുലൻസുകൾ രോഗികളെ ഷിഫ്റ്റ് ചെയ്യാൻ സ്വകാര്യ ആശുപത്രികൾ വിട്ടു നൽകാറുമില്ല. പകരം ഏജന്റുമാരുടെ ആംബുലൻസുകൾ വാടകയ്ക്ക് വിളിച്ചെടുത്താണ് രോഗികൾക്ക് നൽകുന്നത്. അവിടുത്തെ ആംബുലൻസിലല്ല ഞങ്ങൾ വന്നത്, വെളിയിൽ ഞങ്ങൾ ആംബുലൻസ് അവർ തന്നെ ഏർപ്പാട് ചെയ്ത് അതിന് നമ്മൾ പ്രത്യേകം പൈസ ബില്ല് കൂടാതെ കൊടുക്കണമെന്നും പറഞ്ഞു. സംസ്ഥാനത്തെ മിക്ക സർക്കാർ ആശുപത്രികളിലും സമാനമായ രീതിയിൽ രോഗികളെ ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. ഇത്തരത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം പ്രതിദിനം ഒരാളെങ്കിലും എത്തുന്നുണ്ടെന്നാണ് ആശുപത്രി രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. TP പ്രശാന്ത്, ന്യൂസ് ബ്യൂറോ, കോട്ടയം. കാളിദാസ് നായകനാകുന്ന പൂമരം 9 March റിലീസ് ചെയ്യും. ചിത്രത്തിലെ നായകനായ കാളിദാസ് തന്നെയാണ് ഈ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ചിത്രത്തിന്റെ റിലീസ്. 2018 March 9 ചിത്രം റിലീസ് ചെയ്യുമെന്നും 2018 എന്ന് വെച്ചില്ലെങ്കിൽ എല്ലാ വർഷവും 9 March ഉണ്ടെന്ന് പറയുമെന്നറിയാം, അതുകൊണ്ടാണ് എന്നും പോസ്റ്റിൽ പറയുന്നു. ചിത്രത്തിന്റെ റിലീസ് വൈകിയതിനെ തുടർന്ന് ട്രോളന്മാർ ചിത്രത്തിന് നേരെ ട്രോളുകൾ കൊണ്ട് പൊങ്കാലയിട്ടിരുന്നു. ഒരു വർഷം മുൻപ് ചിത്രത്തിലെ ഞാനും ഞാനും എന്റെ ആളും എന്ന ഗാനം പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് പാട്ടിനെ സ്വീകരിച്ചത്. മലയാളത്തിൽ മറ്റൊരു സിനിമാ ഗാനവും റിലീസിന് മുൻപ് ഇത്രമേൽ ഹിറ്റായി കാണില്ല. എന്നാൽ ചിത്രത്തിന്റെ റിലീസിംഗ് വൈകിയതോടെ ആരാധകരുടെ പ്രതീക്ഷയുടെ കപ്പൽ തകർന്നു. താരപുത്രന്മാരായ ദുൽഖറും പ്രണവും ഗോകുൽ സുരേഷുമെല്ലാം വെള്ളിത്തിരയിൽ തിളങ്ങുമ്പോൾ കാളിദാസിന്റെ വരവും കാത്ത് ആരാധകർ കാത്തിരിക്കുമ്പോഴാണ് ആരാധകരുടെ പ്രതീക്ഷകൾക്ക് കനം കൂട്ടിക്കൊണ്ട് കാളിദാസിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ബിബിന ജോൺ ലൂക്ക, ന്യൂസ് ഡെസ്ക്.